നമസ്കാരം. എല്ലോക്കോ ഐഎസ്എൽ ടോക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൂടുതൽ ഐഎസ്എൽ വാർത്തകൾ അറിയാൻ നമ്മുടെ ചാനൽ മറക്കാതെ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഐഎസ്എൽ 10 സീസണിനായുള്ള ഒരുക്കത്തിലാണ് ഓരോ ഐഎസ്എൽ ടീമുകളും. ഐഎസ്എൽ 10 സീസൺ കളിക്കുന്നതിന് മുമ്പ് തന്നെ ബ്ലാസ്റ്റേഴ്സിന് വേറെ കുറച്ച് മത്സരങ്ങൾ കളിക്കുവാനുണ്ട്. August 3 ആരംഭിക്കുന്ന ഡൂറന്റ് കപ്പായാലും അത് കഴിഞ്ഞ് UAE പോയുള്ള പ്രീ സീസൺ ഫ്രണ്ട്ലി മത്സരവും ബ്ലാസ്റ്റേഴ്സിന് കളിക്കുവാനുണ്ട്. ഈ മത്സരങ്ങളിൽ ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങാൻ പോകുന്ന സാധ്യതാ ലൈനപ്പാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ കാണുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. August 3 ഡൂറന്റ് കപ്പ് മത്സരങ്ങളെല്ലാം കൊൽക്കത്തയിൽ വെച്ച് ആരംഭിക്കുന്നതാണ്. September 3 മത്സരങ്ങളെല്ലാം അവസാനിക്കുകയും സെപ്റ്റംബർ അവസാനത്തോടെ തന്നെ ISL മത്സരങ്ങൾ തുടങ്ങുമെന്നുമാണ് നമുക്കറിയാൻ സാധിച്ചത്. September 3 കഴിഞ്ഞും ISL തുടങ്ങുന്നതിന് മുമ്പും ബ്ലാസ്റ്റേഴ്സിന് കുറച്ച് സമയം ബാക്കിയുണ്ട്. ആ സമയമായിരിക്കും ബ്ലാസ്റ്റേഴ്സ് തങ്ങളുടെ UAE പ്രീ സീസൺ മത്സരങ്ങൾ നടത്തുന്നത്. ഇതിനൊക്കെ വേണ്ടി ബ്ലാസ്റ്റേഴ്സിന് മികച്ചൊരു ലൈനപ്പ് അനിവാര്യമാണ്. ബ്ലാസ്റ്റേഴ്സിൽ ഇനിയും താരങ്ങളെ സൈൻ ചെയ്യുവാനുണ്ടെങ്കിലും ബ്ലാസ്റ്റേഴ്സിന് ഇപ്പോൾ തന്നെ മികച്ച താരങ്ങളുണ്ട്. ബ്ലാസ്റ്റേഴ്സിന്റെ ലൈനപ്പ് പരിശോധിക്കുകയാണെങ്കിൽ ഗോൾ കീപ്പറായി ഇറങ്ങാൻ പോകുന്നത് കരൺജിത് സിംഗ് ആണ്. കഴിഞ്ഞ സീസണിൽ പ്രക്ഷിപൻ സിംഗ് ഗില്ലിന്റെ പകരക്കാരനായിരുന്നു താരം ടീമിലുണ്ടായിരുന്നത്. കഴിഞ്ഞ വർഷം ഒരു മത്സരത്തിൽ മാത്രമാണ് അദ്ദേഹത്തിന് അവസരം ലഭിച്ചിരുന്നത്. എന്നാൽ ആ മത്സരത്തിൽ അദ്ദേഹം മികച്ച പ്രകടനമാണ് നടത്തിയിരുന്നത്. ഡിഫൻഡർമാരെ നോക്കുകയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സിനൊരു മികച്ച ഡിഫൻസീവ് നിരയാണ് ഈ സീസണിലുള്ളത്. ബ്ലാസ്റ്റേഴ്സിന്റെ ലെഫ്റ്റ് ബാക്ക് നോക്കുകയാണെങ്കിൽ സന്ദീപ് സിംഗ് ആയിരിക്കും ഇറങ്ങുക. കഴിഞ്ഞ സീസണിൽ മികച്ച പ്രകടനം നടത്തിക്കൊണ്ടിരിക്കുമ്പോഴായിരുന്നു താരത്തിന് പരിക്കുമൂലം പുറത്തിരിക്കേണ്ടി വന്നത്. ഇനി ബ്ലാസ്റ്റേഴ്സിന്റെ സെന്റർ ബാക്ക് നോക്കുകയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സിന്റെ കൊറേഷ്യൻ വൻമതിലായ മാർക്കോ ലെസ്കോവിച്ചും ഒപ്പം തന്നെ ബ്ലാസ്റ്റേഴ്സ് ഈ സീസണിൽ മോഹൻ ബഗാനിൽ നിന്നും ടീമിലെത്തിച്ച പ്രീതൻ കോട്ടാലുമായിരിക്കും കളിക്കുക. നമുക്കറിയാം ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിച്ച 2 മികച്ച പ്രകടനം നടത്തിയിരുന്ന താരമാണ് മാർക്കോ ലെസ്കോവിച്ച്. അതുപോലെ തന്നെ മോഹൻ ബഗാനായി മികച്ച പ്രകടനം നടത്തിയിരുന്ന താരമാണ് പ്രീതം കോട്ടാൽ. ഈ രണ്ട് താരങ്ങൾ ബ്ലാസ്റ്റേഴ്സ് സെന്റർ ബാക്കിൽ ഭരിക്കുമ്പോൾ എതിരാളികളൊന്ന് ഭയക്കുമെന്ന കാര്യം ഉറപ്പാണ്. റൈറ്റ് ബാക്കായി നോക്കുകയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സ് ഈ സീസണിൽ ബംഗളൂരുവിൽ നിന്നും ടീമിലെത്തിച്ച പ്രബീർ ദാസ് ആയിരിക്കും ഇറങ്ങുന്നത്. നല്ല കിടിലൻ ക്രോസുകളും പാസുകളും അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഡിഫൻസീവ് മിഡ്ഫീൽഡർമാരായി കളിക്കുക ഒരാൾ ജിക്സൺ സിംഗ് ആണ്. ബ്ലാസ്റ്റേഴ്സിന് വേണ്ടിയും നാഷണൽ ടീമിന് വേണ്ടിയും വർഷങ്ങളായി അദ്ദേഹം മികച്ച പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു യുവ ക്യാപ്റ്റനാണെന്നും അദ്ദേഹത്തെ പറയുന്നുണ്ട്. മറ്റൊരു ഡിഫൻസീവ് മിഡ്ഫീൽഡറായി ഇറങ്ങുക ബ്ലാസ്റ്റേഴ്സ് കഴിഞ്ഞ സീസണിൽ ബംഗളൂരുവിൽ നിന്നും എത്തിച്ച ഡാനിഷ് ഫാറൂഖ് ആണ്. വിങ്ങറുമാരായി റൈറ്റ് വിങ്ങിൽ ബ്ലാസ്റ്റേഴ്സിന്റെ മലയാളി താരമായ KP രാഹുലും ലെഫ്റ്റ് വിങ്ങിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ഉറൂഗ്യൻ മജീഷ്യനായ അഡ്രിയാൻ ലൂണയുമാണ് ഇറങ്ങുന്നത്. സ്ട്രൈക്കർമാരായി കളിക്കുക ബ്ലാസ്റ്റേഴ്സിന്റെ ഗ്രീക്ക് താരമായ ഡിമിത്രിയോസ് ഡയമണ്ടക്കോസും ഒപ്പം തന്നെ ബ്ലാസ്റ്റേഴ്സ് ഈ സീസണിൽ ടീമിലെത്തിച്ച ഓസ്ട്രേലിയൻ താരമായ ജോഷുവ സൊട്ടേരിയോയുമാണ്. ഇവാൻ ഉക്കോമനോവിച്ചിന് കീഴിൽ ഇത്തവണ ബ്ലാസ്റ്റേഴ്സ് മികച്ച പ്രകടനം നടത്തുമെന്ന പ്രതീക്ഷയിലാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകർ. നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ അവസാനിപ്പിക്കുന്നു. കൂടുതൽ ISL വാർത്തകൾ അറിയാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.